ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചെറിയ റിവ്യൂ ആണ് ചെയ്യുന്നത് ഈ കോഡ്ലെസ് ഡ്രില്ലിൻ്റെ. ഇതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞാണ്. ഇപ്പോൾ ഒരു ചെറിയ റിവ്യൂ ആയിട്ട് നമുക്ക് ചെയ്യാം. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒരു മൈക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഈ ഡ്രില്ല് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന് 1899 രൂപ എന്ന വരെയായി. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 18+1 ടോർക്കുണ്ട്. ടോർക്ക് ഇത്രയും സെറ്റ് ചെയ്യാം നമുക്ക്. 18 വരെ നമുക്ക് സ്ക്രൂ ഡ്രൈവിങ് ചെയ്യാനുള്ള ടോർക്കാണ്. അടുത്ത ഡ്രില്ലിൻ്റെ ഒരു സിമ്പിളിങ് ഇവിടെ കാണിച്ചേക്കുന്നതാണ്. ആ മോഡലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡ്രില്ലിങ് ചെയ്യാനാണ്. അപ്പോൾ ടോർക്ക് എന്ന് വെച്ചാൽ എന്തിനാണ് ഇത് വർക്കാവുന്നതെന്ന് ഞാൻ കാണിച്ചത്. ഇപ്പം ജസ്റ്റ് വണ്ണിലിട്ടിട്ടുണ്ട്. ഇവിടെ ആരോ മാർക്ക് കാണുന്നുണ്ട്, അതിൻ്റെ നേർക്ക് 1 എന്ന് കിടപ്പുണ്ട്. അപ്പോൾ 1ലാണ് ഇട്ടേക്കുന്നത്. നമ്മളൊന്ന് ട്രിഗർ അമർത്തിയാൽ മതി. ഇത് വേരിയബിൾ സ്പീഡ് ട്രിഗറാണ്. നമ്മളിപ്പം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ഒരു സൗണ്ട് നിങ്ങൾ കേട്ട് കാണും. പിന്നെ ഇറക്കി പിടിക്കുമ്പോഴത്തേക്ക് അത് തനിയെ നിൽക്കും. അപ്പം ഇതിൻ്റെ ടോർക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ടോർക്ക് ഞാൻ ഒരു 10ലൊക്കെ ഇട്ടെന്ന് വെച്ചോ. ടോർക്ക് 10ലിട്ടിട്ട് നേരത്തെ ഞാൻ പ്രസ് ചെയ്ത് അത്രയും ഫോഴ്സ് ഞാൻ കൊടുത്തു കഴിഞ്ഞാലും ഇത് കറങ്ങും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ടോർക്ക് കൂട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എത്രത്തോളം പവറിലാണോ ഈ സ്ക്രൂ കറങ്ങേണ്ടത്, അപ്പോൾ ആ ടോർക്ക് നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഡ്രില്ലിൻ്റെ മോഡലാണ് ഇടുന്നതെങ്കിൽ അപ്പോൾ അതിന് പ്രത്യേകിച്ച് ടോർക്കില്ല, അത് കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് കാണുന്നുണ്ട്. ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇട്ട് കഴിഞ്ഞാൽ ഇതിന് സ്പീഡ് കുറവായിരിക്കും, പക്ഷേ നല്ല പവറായിരിക്കും. ചുമ്മാതെയൊന്നും കറക്കാക്കത്തില്ല. വലിയ ഫ്രീ അല്ല ഇത്, നല്ല ടൈറ്റാണ്. പക്ഷേ 2-ഇട്ട് കഴിഞ്ഞാൽ വളരെ സ്പീഡാണ്. നല്ല സ്പീഡാണ് 2-ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് സിമ്പിളായിട്ട് കറക്കാം. വലിയ പവറില്ല, ടോർക്ക് ഇല്ല വലുതായിട്ട്, നല്ല സ്പീഡായിരിക്കും. അതാണ് ഇതിൻ്റെ ഫങ്ഷൻ. നമുക്ക് ഈ ബാറ്ററി എങ്ങനെയാണ് ഊരുന്നത് നോക്കാം. ഇവിടെ രണ്ടിടത്തും 2 ക്ലിപ്പ് കണക്കത്തെ ഒരു സാധനം കാണാം. ഇവിടെ 2 ക്ലിപ്പാണ്. അപ്പോൾ ഇത് നല്ലോണം ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഊരിയാൽ മതി. ഇത്രയുള്ള ബാറ്ററി വരുന്നത്. പ്ലസ് മൈനസ് എഴുതിയേക്കുന്നതാണ്. ഇവിടെയാണ് ചാർജിങ് പോർട്ട്. ഇതിൻ്റെ ചാർജർ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഒരു 12 വോൾട്ട് ബാറ്ററിയാണിത്. തിരിച്ച് കയറ്റുന്നത് കണക്ക് തന്നെ. ആ ക്ലിപ്പ് ഇട്ടാൽ മാത്രമേ അത് കറക്റ്റ് കണക്റ്റ് ആയിരിക്കത്തുള്ളൂ. പിന്നെ ഈ ഡ്രില്ലിൻ്റെ ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. 10mm ആണ് ഇതിൻ്റെ ചക്ക് സൈസ്. ഇതിനോട് എന്തൊക്കെ ആക്സസറീസാണ് നമുക്ക് കൂടെ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇതാണ് എൻ്റെ കൂടെ കിട്ടിയേക്കുന്ന ബാക്കി ആക്സസറീസ്. 3 വുഡിൻ്റെ ബിറ്റ്, 3 മെറ്റലിൻ്റെ ബിറ്റ്, പിന്നെ മൊത്തം 10 സോക്കറ്റുകൾ കിട്ടുന്നുണ്ട്, സ്ക്രൂ ഡ്രൈവർ ബിറ്റുകൾ. പിന്നെ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു എക്യുപ്മെൻ്റാണിത്, ഫ്ലെക്സിബിൾ ഷാഫ്റ്റ്. നമ്മളിപ്പം ഡ്രില്ല് കയറാൻ തടസ്സമായിട്ടുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഫ്ലെക്സിബിൾ ഷാഫ്റ്റ് ഉപയോഗിച്ച് സ്ക്രൂ ചെയ്യാവുന്നതാണ്. ഇവിടെ ഡ്രില്ലിൻ്റെ ഒരു അറ്റം കണക്ട് ചെയ്തതാണ്. ഇവിടെ കറങ്ങുന്ന നിങ്ങൾക്ക് കാണാം. അതാണ് ഈ ഫ്ലെക്സിബിൾ ഷാഫ്റ്റിൻ്റെ യൂസ്. പിന്നെ ഈ ഒരു കണക്ടർ എന്ന് പറയുന്നത് നമ്മളെ സോക്കറ്റും ഡ്രില്ലും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഡ്രില്ലിൽ കണക്ട് ചെയ്താൽ മതി. അഡീഷണലായിട്ടൊരു ബാറ്ററി കൂടെ കിട്ടുന്നുണ്ട്. ഓൾറെഡി ഡ്രില്ലിൽ ഒരു ബാറ്ററി ഉണ്ട്. ഇപ്പോൾ അഡീഷണൽ അതല്ലാതെ ഒരു ബാറ്ററിയും കൂടെ ഉണ്ട്. ഇപ്പം
ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 45 മിനിറ്റ് വരെ ബാറ്ററി കപ്പാസിറ്റി നിൽക്കും. അത് ചാർജ് ചെയ്യാൻ ചാർജറുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഈ ഡ്രില്ല് ഇത്രയേ ഉള്ളൂ കാണിക്കാൻ. നമുക്കിതിൻ്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളൊന്ന് നോക്കാം. ഞാൻ ഇവിടെ ചെറിയൊരു വുഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തൊന്ന് ആദ്യം സ്ക്രൂ ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ സ്ക്രൂ ആവുന്നുണ്ട്. ഇതിൻ്റെ റിവേഴ്സ് ഫംഗ്ഷൻ ഇടാം. റിവേഴ്സ് ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെയാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. ഈ കാണുന്ന സ്വിച്ചാണ് റിവേഴ്സും ഫോർവേഡ് ഫംഗ്ഷൻ. അപ്പോൾ ഈ സെൻറ്ററിലാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇത് ലോക്കാണ്, ട്രിഗർ ലോക്കാണ്, വർക്കാവത്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ആ രീതിയിൽ കറങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് ഊരായത്. ഇതിന് കൂടാതെ ഒരു LED ഒക്കെ ഉണ്ട്. ഡ്രില്ല് നമ്മൾ ട്രിഗർ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് കത്തിക്കോളും. ഇപ്പോൾ ഇത്രയുള്ള സ്ക്രൂ ചെയ്യുന്ന കാര്യം. ഞാൻ ഇവിടെ ഒരു വുഡിൻ്റെ ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നതാണ്. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.